ഇനി നിങ്ങൾക്ക് വരുന്ന ഒരു മിസ്റ്റേക്ക് ആണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. വളരെ പ്രധാനപ്പെട്ട മിസ്റ്റേക്ക് ആണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ ഇത് ശ്രദ്ധിക്കണം. ഓക്കെ, ശ്രദ്ധിക്കുക. ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിംഗിൽ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ഒട്ടുമിക്ക തുടക്കക്കാരും ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. ഞാൻ ഇന്ന് ഡ്രൈവിംഗ് ക്ലാസ് എടുത്ത സമയത്ത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഈ മിസ്റ്റേക്കുകൾ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ആവർത്തിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം. ഒരുപാട് പേര് ഡ്രൈവിങ്ങിൽ ഈ മിസ്റ്റേക്കുകൾ തന്നെയും പിന്നെയും ചെയ്യാറുണ്ട്. ഈ മിസ്റ്റേക്കുകൾ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതായത്, നമുക്ക് ഡ്രൈവിങ്ങിൽ ക്ലച്ചിന് വളരെ പ്രധാനപ്പെട്ട ഒരു റോളാണുള്ളത്. പല ആൾക്കാർക്കും ആ റോൾ അറിയാമെങ്കിൽ പോലും പലപ്പോഴും ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. ഈ മിസ്റ്റേക്കുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കി ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഡ്രൈവിംഗ് കൂടുതൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. ഓക്കെ, അതുകൊണ്ട് വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഒരു കാറ് തുടക്കക്കാർ ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട മിസ്റ്റേക്കാണ് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണുക, ഇത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഞാൻ ആ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ വാഹനം എടുക്കുന്നു. ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലാദ്യമായിട്ട് തന്നെ നിങ്ങളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമ്മുടെ കൺട്രോളിൽ വരേണ്ടതാണ് ക്ലച്ചിൻ്റെ ബാലൻസ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ക്ലച്ച് ബാലൻസ് ചെയ്ത് എടുക്കുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ സ്പീഡ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമാകാനായിട്ട് പാടില്ല. പ്രോപ്പറായിട്ടുള്ള ഒരു സ്പീഡിലേക്ക് നമുക്ക് ക്ലച്ചിനെ ബാലൻസ് ചെയ്യണം. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് നമ്മൾ വെക്കുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തണം. ഓക്കെ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത് വണ്ടി മുന്നോട്ട് നീങ്ങാൻ തുടങ്ങുന്ന പോയിന്റാണ്. ഈ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ പതിയെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങനെ നീങ്ങും. ഇങ്ങനെ നീങ്ങി നമ്മൾ വാഹനത്തെ മുന്നോട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് വാഹനത്തെ വീണ്ടും പതുക്കെ ഒന്ന് നിർത്തേണ്ട ഒരു സിറ്റുവേഷനാണ് വരുന്നത് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പതിയെ വാഹനത്തെ ഒന്ന് നിർത്താനായിട്ട് ശ്രമിക്കുക. ഇതുപോലെ ക്ലച്ച് ഔട്ടുക, ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ നിർത്തുക, എന്നിട്ട് വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വാഹനത്തെ എടുക്കാനായിട്ട് ശ്രമിക്കണം. അതായത് ഒറ്റയടിക്ക് എടുക്കാതെ വാഹനത്തെ ഒന്ന് മൂവ് ആക്കി അതിനുശേഷം വാഹനത്തെ ഒന്ന് നിർത്തിയിട്ടെടുക്കുക. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വലിയ അപകടമൊന്നും ഉണ്ടാകാത്ത രീതിയിൽ നല്ല സ്മൂത്തായിട്ട് വാഹനം എടുക്കാനായിട്ടാണ് ഇത് പറയുന്നത്. ഒറ്റയടിക്ക് എടുത്തു പോകുന്ന സമയത്ത് നമ്മുടെ ആക്സിലറേഷൻ്റെ സ്പീഡ് നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച് കൂടും, അത് വലിയ അപകടങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നിങ്ങൾ അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഞാൻ വണ്ടിയായിട്ട് സെക്കൻഡ് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി സാധാരണ നിങ്ങൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് പറയാം. ഇപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ പോവുകയാണ്, എൻ്റെ കാല് ക്ലച്ചിൽ ഇല്ല. ഇപ്പോൾ ഞാൻ ദേ ബ്രേക്കിലേക്ക് വന്ന് ഇവിടെ ചെറിയൊരു ഗട്ടറുണ്ട്, ആ ബ്രേക്കിൽ വന്ന് വാഹനത്തെ ചെറുതായിട്ടൊന്ന് സ്ലോ ചെയ്ത് പോകുന്നു. ഓക്കെ, ഇനി നിങ്ങൾക്ക് വരുന്ന ഒരു മിസ്റ്റേക്കാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. വളരെ പ്രധാനപ്പെട്ട മിസ്റ്റേക്കാണ്, ഡ്രൈവ് ചെയ്യുമ്പോൾ ഇത് ശ്രദ്ധിക്കണം. ഓക്കെ, അതായത് ഇപ്പോൾ ഞാൻ തേർഡ് ഗിയറിൽ ഇങ്ങനെ പോവുകയാണ്, ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ മുന്നിലായിട്ടൊരു ഗട്ടർ കണ്ടു. ഓക്കെ, ഈ ഗട്ടർ കാണുന്ന സമയത്ത് നമ്മളിത് ഈ ബ്രേക്കിൽ വരുന്നതിനോടൊപ്പം ക്ലച്ചിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. പല ആൾക്കാരും എന്ത് ചെയ്യും, ഈ ക്ലച്ചിലേക്ക് വരത്തില്ല, ഈ ബ്രേക്കിൽ മാത്രം വന്നിട്ട് വണ്ടി കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കും. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കുക, ഇവിടെ ഒരു ഗട്ടറുണ്ട്. ഞാനിവിടെ ബ്രേക്കിൽ വന്നാണ് പോകുന്നതെങ്കിൽ ഞാൻ അറിയാതെ കൂടുതലായിട്ട് അങ്ങ് ബ്രേക്ക് ചെയ്ത് കൊടുക്കും. കാരണം നമ്മുടെ ആ ഗട്ടറിൽ വാഹനം ഇറങ്ങി പോകണം. അപ്പോൾ എന്ത് ചെയ്യും, വാഹനം ഓഫായി പോകും. പക്ഷേങ്കിൽ ബിഗിനേഴ്സിന് ഇത് പലപ്പോഴും മനസ്സിലാകാറില്ല. പല ആൾക്കാരും എന്ത് ചെയ്യും, ഇപ്പോൾ ഇങ്ങനെ തേർഡ് ഗിയറിൽ വരുന്നു, മുന്നിലൊരു ഗട്ടർ കണ്ടു കഴിഞ്ഞാൽ ബ്രേക്കിൽ വന്ന് ബ്രേക്കിൽ തന്നെ ആ ഗട്ടർ ഇറങ്ങിപ്പോകും എന്നുള്ളൊരു ചിന്തയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഗട്ടറുണ്ട്, ഇതേ ഞാനിവിടെ ബ്രേക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം ഞാനിത് ബ്രേക്കിൻ്റെ അളവ് കൂടുതലായിട്ട് കൊടുത്തു, എന്നിട്ട് ഇത് ഇങ്ങനെ പോകാനായിട്ട് ശ്രമിക്കും. ഇപ്പം വാഹനത്തിനുള്ളിൽ ഒരു വൈബ്രേഷൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ വൈബ്രേഷൻ നമുക്ക് വരാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ വണ്ടി ഓഫ്
പോകാതിരിക്കാനായിട്ട് ഒരു ഗട്ടറിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തേണ്ട സിറ്റുവേഷൻ വരുമെന്ന് നിങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ നേരത്തെ തന്നെ ക്ലച്ചിലേക്കും കൂടെ ഒന്ന് വരാനായിട്ട് ശ്രമിക്കണം. അതായത് ബ്രേക്കിൽ വന്ന് ഇങ്ങനെ നിൽക്കരുത്, ബ്രേക്ക് മാത്രം വരാനായിട്ട് ശ്രമിക്കാതെ ബ്രേക്കിനോടൊപ്പം ക്ലച്ച് പെടലെ കാലിതെ വെറുതെ ഒന്ന് എടുത്ത് വെച്ചേക്കുക. ഒരു ഗട്ടറോ ചെറിയ ഹമ്പോ വരുമ്പോൾ വെറുതെ ഒന്ന് എടുത്ത് വെച്ചേക്കുക. എന്നിട്ട് നമ്മൾ ആ ഗട്ടറിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമുക്ക് ബ്രേക്കിൻ്റെ അളവ് കൂടുതലായിട്ട് ചവിട്ടി കൊടുക്കേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യണം, പതിയെ ക്ലച്ചും കൂടെ താഴ്ത്തി കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഒപ്പം നിങ്ങൾ ചെയ്യേണ്ടത് തേർഡ് ഗിയറിലാണെങ്കിൽ ആ സമയത്ത് ക്ലച്ച് പിടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയറിലേക്കും കൂടെ ഇട്ടിട്ട് ഓൾറെഡി വണ്ടി റണ്ണിങ്ങിലായിരിക്കുമല്ലോ ആ കുഴിയിലേക്ക് ഇറങ്ങുന്നത്, എന്നിട്ട് ക്ലച്ചെ നയിച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വളരെ സ്മൂത്ത് ആയിട്ട് നമുക്ക് കയറി പോകാൻ കഴിയും. എന്തുകൊണ്ടാണ് തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുക്കാനായിട്ട് പറയുന്നത്, തേർഡിൽ വരുന്ന സമയത്ത് നമ്മളുടെ വാഹനം നിങ്ങളെ ഞാൻ കാണിക്കും, ഇപ്പോൾ ഫസ്റ്റ് കൊടുത്ത് ഞാൻ എടുത്തു, ഓക്കെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, ദേ ഓക്കെ, എന്നിട്ട് ഞാൻ വീണ്ടും തേർഡ് ഗിയറിലേക്ക് ഇടുകയാണ്. ഇവിടെ ഒരു ഹമ്പുണ്ട്, ഒരു കുഴി പോലെയുള്ള ഭാഗം, ഇവിടെ ഞാനിങ്ങനെ ബ്രേക്കാൻ വരുന്നു, എന്നിട്ട് ക്ലച്ച് ചവിട്ടിയിട്ട് തേർഡിൽ നമുക്ക് ഇവിടെ ഇറങ്ങി പോകാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഒരു ഗിയറും കൂടെ നമ്മൾ ഡൗൺ ചെയ്ത് കൊടുത്ത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലേക്ക് അഡ്വാൻസ് ചെയ്യുന്ന കൊണ്ട് തന്നെ ആ വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ വാഹനത്തെ നമുക്ക് ഓഫാകാതെ മുന്നോട്ട് ഓടിക്കാൻ കഴിയും. നിങ്ങൾക്ക് ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. ഓക്കെ, ഇപ്പോൾ ഞാനിത് വണ്ടിക്ക് വീണ്ടും മൂവ്മെൻറ്റ്സ് നൽകുന്നു. ഇനി ക്ലച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പറയുന്നത്, ദേ ഓക്കെ വീണ്ടും ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് താഴെ വെച്ചു. ഇപ്പം ഞാനിവിടെ ആക്സിലറേഷൻ കൊടുത്താണ് പോകുന്നത്, ഓക്കെ, ഇവിടെ വലിയ പ്രോബ്ലം ഇല്ലാത്ത രീതിയിൽ വാഹനം പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ വാഹനം നമുക്കിത് ഇവിടെ കയറി പോകാനായിട്ട് സാധിക്കും. എന്നാൽ ഇങ്ങനെ കയറി പോകുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു വളവ് വന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കയറ്റം കഴിഞ്ഞ് ഒരു നിരപ്പുറോട് വരുമ്പോൾ ആക്സിലറേഷൻ നമ്മളിങ്ങനെ കുറയ്ക്കുന്നു. ഓക്കെ, കുറച്ച് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പോകുന്ന ചെറിയൊരു റോഡിലൂടെയാണ്. ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു വാഹനം മറ്റ് എന്തെങ്കിലും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ക്ലച്ച് കറക്റ്റായിട്ട് നിങ്ങളുടെ കാലെടുത്ത് ക്ലച്ച് പടലിൽ വെച്ചിരിക്കണം. കാരണം എന്താണ്, ചെറിയ റോഡിലൂടെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരും, വണ്ടി വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളുടെ വാഹനത്തെ ഇതേ ഈ റോഡിൻ്റെ സൈഡിൽ നിന്ന് വെളിയിലേക്ക് ഇറക്കേണ്ടി വരികയോ അല്ലെങ്കിൽ നമ്മളുടെ വാഹനത്തെ ഒന്ന് തീർത്തും സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരികയോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്കിൽ മാത്രമായിട്ട് വരരുത്. കാരണം ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിന് നമ്മുടെ വണ്ടിക്ക് പോകാനായിട്ടുള്ള ചെറിയ സ്പേസേ ഉള്ളൂ. പ്രത്യേകിച്ച് വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടുന്ന് ഒരു വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് നിങ്ങൾ കരുതുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആ വണ്ടി കാണുന്ന സമയത്ത് ബ്രേക്കിനോടൊപ്പം ക്ലച്ചെ കാലെടുത്ത് വെറുതെ വെച്ചേക്കുക. എന്നിട്ട് നമുക്ക് ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം, ഇതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് ഗിയറിലേക്ക് വിട്ട് നമുക്ക് ഇത്രയും വാഹനത്തെ സ്ലോ ചെയ്ത് ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയോജനം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ മുൻകൂട്ടി ക്ലച്ച് നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. പലർക്കും ഈ മെത്തേഡ് അറിയത്തില്ല, പല ആൾക്കാരും ഡ്രൈവിങ്ങിൽ ഇത് ചെയ്യാറില്ല. ഓക്കെ, ഇനി അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്ക് കാണിക്കാം. സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പോൾ നാലാമത്തെ ഗിയറിൽ നമ്മൾ ഇങ്ങനെ പോവുകയാണ്. ഇങ്ങനെ പോകുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ നമ്മൾ നാലാമത്തെ ഗിയറിൽ പോകുമ്പോൾ ഇവിടെ ഒരു വളവ് കണ്ടു. വളവ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, നാലാമത്തെ ഗിയറിൽ തന്നെ പോകാൻ ശ്രമിക്കരുത്. ഒരു ഗിയർ ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇട്ട് പോകാനായിട്ട് ശ്രമിക്കണം. പലരും എന്ത് ചെയ്യും, വന്ന ഗിയർ പോകും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതിന് ഉദാഹരണമാണ്, അതെ ബ്രേക്കിനോടൊപ്പം ക്ലച്ചിലേക്ക് വന്നു, കണ്ടോ. അപ്പോൾ ഇവിടെ ഒരു വണ്ടിയുണ്ട്, ഇവിടുന്ന് വണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒന്ന് നിർത്തേണ്ടി വരും. അപ്പോൾ നമുക്ക് നല്ലൊരു കോൺഫിഡൻ്റ് ആണ് ഇവിടെ ലഭിക്കുന്നത് ക്ലച്ചിലേക്ക് കാല് വന്നാൽ, കണ്ടോ. അപ്പോൾ ചെറിയ സ്പേസിലാണെങ്കിൽ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് നിങ്ങൾ ക്ലച്ചിലേക്ക് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്നത് എപ്പോഴാണ്, ഫോർത്തിൽ വരുന്ന ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മൾ പ്രോപ്പറായിട്ട് അഡ്വാൻസ് തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഡ്രൈവിംഗിൽ ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ ഓരോ ടേണുകൾ എടുക്കുന്ന സമയത്താണ്. അതായത് പ്രത്യേകിച്ച് ഇതുപോലെ വരുന്ന ഓരോ വളവുകളിലും ദേ ബ്രേക്ക് മാത്രം നമ്മൾ കൺട്രോൾ ചെയ്യാതെ ദേ ബ്രേക്കിനോടൊപ്പം ക്ലച്ചേലും കൂടെ ഒന്ന് കാലെടുത്ത് വെച്ചിട്ട് ഇത് ഇങ്ങനെ തിരിയുക. കാരണം ഈ വില്ലേജ് റോഡിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇച്ചിരി വീതി കൂടിയ റോഡിലാണെങ്കിൽ പോലും ഓപ്പോസിറ്റ് വളവ് തിരിഞ്ഞ് വരുന്ന സമയത്ത് എന്തെങ്കിലും വണ്ടികൾ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തെ സ്ലോ ചെയ്യാനും ഗിയർ ഡൗൺ ചെയ്യാനായിട്ടും നേരത്തെ വളവിനോടൊപ്പം നമ്മൾ ബ്രേക്കിൽ വരുന്ന സമയത്ത് വളവിൽ ബ്രേക്കിൽ വരുന്ന സമയത്ത് ക്ലച്ചിലും കൂടെ നമ്മളുടെ കാലുണ്ടായിരിക്കണം. ദേ ഇതുപോലെ, കണ്ടോ. ഇപ്പം ഞാൻ ഇതുപോലെ കാലിങ്ങനെ എടുത്തൊന്ന് വെച്ചു, ഓക്കെ. എന്നിട്ട് ദേ ഇവിടെ ചെറിയൊരു വളവ് നമ്മളിങ്ങനെ തിരിഞ്ഞു വരുന്നു. തേടി പോകത്തില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയർ ഇടുക, ക്ലച്ചെ നയിക്കുക, വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുത്തിട്ട് നമുക്ക് ദേ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കാലിവിടെ വെക്കാം. വീണ്ടും നമ്മൾ അടുത്തൊരു വളവ് കാണുമ്പോൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ടും ദേ ഞാൻ തേർഡ് ഗിയറിലേക്ക് കൊടുക്കുകയാണ്, എന്നിട്ട് ക്ലച്ചെ നയിച്ചു, ഇവിടെ ഒരു വളവ് കണ്ടു, ദേ ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ചു,
ഓക്കെ. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിലും കൂടെ വെക്കുകയാണ്. കാരണം കണ്ടോ, അപ്പം നമുക്ക് നല്ലൊരു കോൺഫിഡൻ്റ് ആണ് കിട്ടുന്നത്. അപ്പം ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് ബ്രേക്ക് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു കോൺഫിഡൻ്റ് ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ. ഇനി അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഇവിടെ ഇട്ടൊരു വാഹനം തിരിക്കുകയാണ് നിങ്ങൾ ചിന്തിക്കുക. അതായത് ഇവിടെ ഇട്ട് ഒരു വണ്ടി തിരിക്കുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു വാഹനം തിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മളുടെ കാല് സ്വാഭാവികമായിട്ട് നമ്മൾ വണ്ടി സ്ലോ ചെയ്യാനായിട്ട് ബ്രേക്കിലേക്ക് വരും. ഓക്കെ. ബ്രേക്കിലേക്ക് വരുന്നതിനോടൊപ്പം നമ്മളുടെ ഒരു കാല് ക്ലച്ചിലേക്കും കൂടെ വെക്കണം. കാരണം ഇവിടെ ഇട്ടൊരു വണ്ടി തിരിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക് വന്ന് ഇങ്ങനെ സ്ലോ ചെയ്യുന്നു. ഒപ്പം എന്ത് ചെയ്യണം, ക്ലച്ചും കൂടെ ചവിട്ടി ആ വണ്ടി തിരിച്ചിട്ട് പോകാനായിട്ട് ശ്രമിക്കണം. നമ്മൾ ചിലപ്പോൾ വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ വരാം. ഒരു വണ്ടി മുന്നിലിട്ട് തിരിക്കാം, അല്ലെങ്കിൽ ഒരു വാഹനം മുന്നിൽ വരുന്ന ഒരു വാഹനം പെട്ടെന്ന് നിൽക്കാം. അപ്പോൾ ആ നിൽക്കുന്ന സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യണം, ബ്രേക്ക് മാത്രം വന്ന് ആ വണ്ടി മുന്നോട്ട് പോകുമെന്നുള്ള ചിന്തയിൽ നിൽക്കരുത്. ക്ലച്ചിലും കൂടെ കാലെടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ. ഇനി അതുപോലെ തന്നെ ഒരു ടേൺ എടുക്കുന്ന സമയത്ത്, അതായത് ചെറിയ ടേൺ അല്ല, ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തന്ന സൈസ് ടേൺ അല്ല, അല്ലാത്ത ടേണുകളുണ്ട്. നിങ്ങളെ ഇവിടെ മുകളിലായിട്ട് ഞാനത് കാണിച്ചു തരാം. ഓക്കെ. ഇപ്പോൾ സെക്കൻഡിൽ പോവാണ്, വീണ്ടും ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ. വീണ്ടും ഞാൻ ഫോർത്തിലേക്ക് ഇടുന്നു. ഓക്കെ. ഇനി നല്ലൊരു ടേണിലേക്കാണ് നമ്മൾ വരുന്നത് എങ്കിൽ എന്ത് ചെയ്യണം, ബ്രേക്കിൽ വന്ന് വണ്ടി സ്ലോ ചെയ്യുന്നു. കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ഇത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതിയ ആക്സിലറേഷൻ കൊടുത്ത് നമ്മളിത് ഇവിടെ ഒരു ടേൺ എടുക്കുകയാണ്. ഇത് ഇങ്ങോട്ട് വരുന്നു. കണ്ട എൻ്റെ കാല് നിങ്ങൾ നിൽക്കുന്നത് നോക്കുക, ക്ലച്ചിലും ആക്സിലറേഷനും ഉണ്ട്. അല്ലാതെ നമ്മളിവിടെ ആക്സിലറേഷൻ മാത്രമല്ല കൺട്രോൾ ചെയ്യുന്നത്. നിങ്ങൾ നോക്കിയേ, ഇപ്പോൾ എൻ്റെ വണ്ടി ഇങ്ങനെ തിരിഞ്ഞു വരുന്നു. എൻ്റെ കാല് ക്ലച്ചിലും ഉണ്ട്. ഇപ്പോൾ എങ്ങനെ വരുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. വീണ്ടും നിന്നു ആക്സിലറേഷൻ പെഡലിലേക്കും ക്ലച്ചിലും എൻ്റെ കാലുണ്ട്. കണ്ടോ, അവിടെ ക്ലച്ചിൽ എൻ്റെ കാലിരിപ്പുണ്ട്. പലർക്കും അറിയത്തില്ല ഇങ്ങനെ തിരിയുന്ന സമയത്ത് ക്ലച്ച് ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കണമെന്ന്. ചിലപ്പോൾ നമ്മൾ ചെറിയ കയറ്റം കൂടിയ ടേണുകളൊക്കെ ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് വാഹനത്തെ പതിയെ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് സ്പീഡ് കൺട്രോൾ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ വാഹനത്തെ സ്ലോ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് നിങ്ങൾ ക്ലച്ച് യൂസ് ചെയ്യണം. അപ്പം ഡ്രൈവിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട റോളാണ് ക്ലച്ചിനുള്ളത്. ഗിയർ ഇട്ടാൽ ഉടൻ തന്നെ എന്നാൽ ക്ലച്ച് എടുത്ത് ഫ്ലോറിൽ വെച്ചേക്കാം എന്ന് വെച്ച് കൂടുതൽ നേരം വെക്കുന്നത് ശരിയല്ല. ഫ്ലോറിൽ വെക്കണം, പക്ഷേങ്കിൽ ആവശ്യാനുസരണം ഉപയോഗിക്കേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ പ്രോപ്പറായിട്ട് നമ്മളൊരു വളവിലും ഗട്ടറിലും ഒക്കെ, ഒരു വാഹനം ഓപ്പോസിറ്റ് വരുന്ന സന്ദർഭങ്ങളിൽ വീതി കുറഞ്ഞ റോഡിലാണ് വരുന്നതെങ്കിൽ, ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്, എൻ്റെ കാല് ബ്രേക്കിലാണ് നിൽക്കുന്നത്, കണ്ടോ, ഇപ്പം ഞാനിവിടെ ചെറിയൊരു സൈഡിൽ ചെറിയ മിറ്റലൊക്കെ കിടക്കുന്നത് കൊണ്ട് എൻ്റെ കാല് എന്ത് ചെയ്യുന്നു, ബ്രേക്കിനോടൊപ്പം ക്ലച്ചിലേക്ക് വരുന്നു. ചിലപ്പോൾ നമ്മുടെ വണ്ടി അങ്ങോട്ടൊന്ന് നീങ്ങേണ്ട സാഹചര്യം വന്നാൽ എന്ത് ചെയ്യും. അപ്പം അതൊക്കെ മനസ്സിലാക്കി ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ഓക്കെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാം പേജിലോ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസാണ് ആവശ്യമെന്നുള്ളതൊന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ടേക്കുക. ഓക്കെ. ഒന്ന് മെസ്സേജ് ചെയ്ത് ഇട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സ്ഥലവും കൂടെ ഒന്ന് എഴുതിയിടുക. നമ്മൾ പ്രാക്ടീസ് കൊടുക്കുന്നത് ഇടുക്കിയിലാണ്. ആ ഒരു കാര്യം കൂടെ നിങ്ങളൊന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. ഓക്കെ. ബൈ.